അസ്സലാമലൈക്കും. ഹലോ എവ്രി വൺ, നമസ്കാരം. വെൽക്കം ടു സർവിറ്റ് ലേക്ക് ഷാനി. വാഗമൺ ട്രിപ്പിന് ശേഷം ഞങ്ങൾ പിന്നെ പോയത് കൊല്ലത്തേക്കാണ്. കൊല്ലത്തുള്ള പക്ഷിശില്പം ജഡായു എർത്ത് സെൻറ്റർ എന്നാണ് അറിയപ്പെടുന്നത്. കൊല്ലത്തുള്ള ചടയമംഗലം എന്നുള്ള സ്ഥലത്താണ് ഈ പക്ഷി ശില്പം സ്ഥിതി ചെയ്യുന്നത്. അതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. പക്ഷേ ഇപ്പോഴും കുറേ പേർക്ക് അറിയാത്തതായി ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ വ്ളോഗുമായിട്ട് എത്തിയത്. അങ്ങനെ എല്ലാവരും കൂടെ രാവിലെ തന്നെ ഇറങ്ങി. 10 മണിക്കാണ് അത് ഓപ്പൺ ആവുന്നത്. അവിടെ കേബിൾ കാർ അല്ലെങ്കിൽ റോപ്പ് വേസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പിള്ളേർക്കൊക്കെ ഭയങ്കര ഹാപ്പിയായി അതിൽ കയറണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇൻട്രസ്റ്റിലാണ് അവരൊക്കെ കൂടെ പോന്നിട്ടുള്ളത് തന്നെ. കേബിൾ കാർ വന്നപ്പോൾ എല്ലാവരും അതിൽ റെഡി ആയിട്ട് വളരെ ഇൻട്രസ്റ്റോടെയാണ് കയറിയിട്ടുള്ളത് മക്കളൊക്കെ. യെല്ലോ കളർ കേബിൾ കാറാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ബ്ലൂ കളർ അവിടെ കണ്ടിരുന്നു, അതുപോലെ തന്നെ വൈറ്റ് കളർ കണ്ടിരുന്നു. ഞങ്ങളെല്ലാവരും കയറി. ഏറ്റവും മുകളിലെത്തിയപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെ നിർത്തിയിടുന്നുണ്ട്. കാരണം നമുക്ക് ആ മുകളിൽ വെച്ച് തന്നെ നമുക്ക് പുറത്തെ ലാൻഡ്സ്കേപ്പൊക്കെ കാണാൻ വേണ്ടിയിട്ട്, പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം അവിടെ നിന്ന് നിർത്തിയിടും. അങ്ങനെ കുറച്ച് നേരം അവിടെ നിർത്തിയിട്ടിരുന്നു. അപ്പോൾ ആ മുകളിൽ നിർത്തിയിട്ടപ്പോൾ എല്ലാവർക്കും ചെറുതായിട്ടൊക്കെ പേടി തോന്നി. നമുക്ക് ആ ബേർഡ് സ്കൾപ്ചർ ഇവിടുന്ന് തന്നെ നോക്കുമ്പോൾ ചെറുതായ രീതിയിലൊക്കെ കാണുന്നുണ്ട്. ഏഴ് മിനിറ്റാണ് ഈ കേബിൾ കാറിൻ്റെ യാത്ര. 7 മിനിറ്റ് കഴിഞ്ഞ് നമ്മളവിടെ എത്തി. ഞങ്ങളൊക്കെ ആകെ ഇത് കണ്ടിട്ട് ആകെ എല്ലാവരും വണ്ടറടിച്ചിരിക്കുകയാണ്. കാരണം ഇത്രയും വലിയൊരു പക്ഷിശില്പം ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ പക്ഷി സ്ഥിതി ചെയ്യുന്നത് 1000 ഫീറ്റ് എബവ് ദ സീ ലെവലാണ്. അത്രയും മുകളിലാണിത് കാണുന്നത്. നമുക്ക് കൊല്ലത്ത് പോയാൽ തന്നെ നമ്മൾ റോഡിലൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ ചില ഏരിയയിൽ നിന്നൊക്കെ നമുക്ക് നോക്കിയാൽ തന്നെ ഈ സ്റ്റാച്യു കാണാവുന്നതാണ്. ഈ പക്ഷി ശില്പത്തിൻ്റെ ലെങ്ത്ത് 200 ഫീറ്റാണ്. ഈ പക്ഷിശില്പത്തിൻ്റെ വിഡ്ത്ത് ആണെങ്കിൽ 150 ഫീറ്റ്, ഹൈറ്റ് 70 ഫീറ്റ്. മൊത്തം ഫ്ലോർ ഏരിയ 15,000 സ്ക്വയർ ഫീറ്റിലാണ് ഇതിൻ്റെ മൊത്തം ഫ്ലോർ ഏരിയ വരുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെ ആവാം ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ഇതിന് പേരും വന്നിട്ടുണ്ട്. ജഡായു ദ ലാർജസ്റ്റ് ബേർഡ് സ്റ്റാച്യു. ഈ പക്ഷിശില്പം നിർമ്മിക്കാനായിട്ട് 7 വർഷമാണ് എടുത്തിട്ടുള്ളത്.
ബേസിക്കലി ഒരു കോൺക്രീറ്റ് സ്ട്രക്ചർ ആണെങ്കിൽ പോലും ഒരു എക്സ്ട്രാ സ്റ്റോൺ ഫിനിഷിങ് നമുക്ക് തരുന്നുണ്ട്. അതിൻ്റെ ആ വിങ്സിൻ്റെ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ആ മുഖം, അതിൻ്റെ ആ ഷേപ്പ്, ആ കാലിൻ്റെ ആ ഭാഗം, എല്ലാ ഭാഗവും കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഏതൊരു ഈവൻ അതിൻ്റെ കൊക്ക് വരെ എടുത്താൽ അത്രയും മൈന്യൂട്ട് ഭാഗം വരെ അവരത്രയും ക്ലിയർ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. ഇതിനടുത്ത് തന്നെ ഒരു കഫേ ഉണ്ട്. മാത്രമല്ല അതിന് തൊട്ടപ്പുറത്ത് വെള്ളത്തിൻ്റെ സൗകര്യം അതുകൊണ്ട്. ഈ ജടായുവിൻ്റെ ഉള്ളിൽ 5 നിലകളുണ്ട്. 5ാമത്തെ നില ഏറ്റവും വലിയ മുകളിലുള്ള നിലയിലാണ് അതിൻ്റെ കണ്ണുള്ളത്. ഈ കണ്ണാണ് ഒബ്സർവേഷൻ ഡക്കായിട്ട് അറിയപ്പെടുന്നത്. നമുക്ക് ഉള്ളിലോട്ട് കിടക്കാനുള്ള സൗകര്യമുണ്ട്, പക്ഷെ അത് ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. ഡിസംബറിൽ ഓപ്പൺ ആവുന്നുണ്ട് എന്ന് പറഞ്ഞു. 16 കേബിൾ കാർസ് ആണ് ടോട്ടലായിട്ടുള്ളത്. എൻട്രൻസ് ഫീസ് അത്ര കൂടുതലൊന്നും അല്ല എന്ന് എനിക്ക് തോന്നുന്നു, 400 എന്ന് പറയുന്നത്. കാരണം നമുക്ക് ഇതിൽ ഈ കേബിൾ കാറിലൊക്കെ കുറച്ച് നേരം ഒരു 7 മിനിറ്റ് യാത്ര നമുക്ക് വളരെ മെമ്മറബിൾ മൊമെൻ്റ് ആണത്. അപ്പോൾ വേൾഡ് ബിഗ്ഗസ്റ്റ് ബേർഡ് സ്റ്റാച്യു മൊത്തത്തിലായിട്ടൊന്ന് ചുറ്റിക്കണ്ട് മക്കളുമായിട്ട് ഈ വരുന്ന ഈ മഞ്ഞ കേബിൾ കാർ ഉണ്ടല്ലോ അതിൽ പോകാമെന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും റെഡിയായിട്ട് താഴെ ഇറങ്ങുകയാണ്. മെല്ലെ മെല്ലെ മൂവ് ചെയ്ത് വരുന്നുണ്ട്. അധികം റഷില്ലാത്ത കാരണം ഞങ്ങളുടെ ഫാമിലിക്ക് പറ്റിയൊരു കേബിൾ കാർ തന്നെ കിട്ടി. വേറെ ആരും കൂടെ ഉണ്ടായിരുന്നില്ല. ഇതൊന്ന് നോക്കിയാൽ തന്നെ നമുക്ക് അപ്പുറത്തുള്ള കേബിൾ കാറിലുള്ള ആൾക്കാരെയും കാണാം. അവരോടൊക്കെ ഹായ് പറയുന്നുണ്ട് ഇവിടെ മോള്. അപ്പോൾ ഇനിയും ജട്ടായു കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അതുപോലെ ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലെ പുതിയ പുതിയ വ്ളോഗുകളും പുതിയ പുതിയ പരീക്ഷണങ്ങളൊക്കെ ആയിട്ട് വരുന്നവരേക്കും ട്രൈ ടു സെർവ് ഇറ്റ് ലൈക്ക് ഷാനി.